ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഷെറീസ് വൈ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള മട്ടൺ തല റെഡിയായ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്ന മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്കുള്ള ഓൾന്നോളൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മട്ടണാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മട്ടണാണ് 1 kg എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസുള്ള സവാളയാണ്. സവാള അല്ലെങ്കിൽ ചെറുള്ളി ചേർത്തെടുത്തുള്ള കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കയ്യിൽ ചെറുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് ഒരല്പം കറി ലീവ്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ളത് തക്കാളിയാണ്. തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് എടുത്തിട്ടുള്ളൂ ഞാൻ, മീഡിയം സൈസുള്ള തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയൊരു കഷ്ണം ഇഞ്ചും 4 അല്ലി വെളുത്തുള്ളിയും കൂടി മിക്സിയിലെടുത്ത് ചതച്ചതാണ്. അതിലേക്ക് ഒരു 1 teaspoonോളം പെരിഞ്ചീരകം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇനി നെയ്യ് മട്ടണിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ഞാനിവിടെ 1.5 tbsp മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് മുളക് പൊടിയാണ്. അതും 1.5 tbsp നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 1/2 teaspoonോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ളത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 tbsp ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എരിവുള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1 tbsp ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഗരം മസാല പൗഡറാണ്, അതൊരു 1 teaspoonോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഓയിലല്ല, വെളിച്ചെണ്ണയിൽ വേണം നമ്മളിത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് ഇത് തിരുമ്മിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ പച്ചമുളകൊന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കുക. നമ്മൾ ഈ ഒരു മട്ടനെ കുക്കറിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എനിക്കൊരു 7 whistle വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മട്ടന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മട്ടൻ്റെ വേവിനനുസരിച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മറ്റൊരു പാനലിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ആ ഒരു സ്റ്റോക്കോട് കൂടി തന്നെ വേണം നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ല, ഈ ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ കുക്കറിൽ ഇത് കുക്ക് ചെയ്യണ സമയത്ത് നല്ലതുപോലെ വേവാൻ നിൽക്കരുത്, ഒരു പാകത്തിന് ഉള്ള വേവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പാനിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ശരിക്കും ആ ടേസ്റ്റ് ഇട്ടുള്ളൂ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു 1 teaspoonോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് കേട്ടോ ഈ ഒരു മട്ടൻ്റെ ഇതിലത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ആ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറി ലീവ്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സ്റ്റോക്ക് നല്ലതുപോലെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. നല്ല ശരിക്കും ആ ഒരു വരട്ടിയ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരല്പം ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1/2 teaspoonോളം പഞ്ചസാരയാണ് കേട്ടോ. അത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. എരിവും ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ലാസ്റ്റ് ആയിട്ട് വിനീഗർ ചേർത്ത് കൊടുക്കുക. അതൊരു 1.5 teaspoonോളം ചേർത്ത് കൊടുക്കുക. അത് കയ്യിലില്ലെങ്കിൽ ചെറുനാരകൻ്റെ നീരും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തും കൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വെക്കുക. അപ്പോൾ നമ്മളൊരു 1/2 hour കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഇതിലത്തെ സ്റ്റോക്കൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. കണ്ടില്ല, ഈ ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണമെന്നില്ലെങ്കിൽ ഇനിയും ഇത് വറ്റിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നെയ്ച്ചോറിക്കും അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം ഇതൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നെയ്ച്ചോറിക്ക് അടിപൊളിയാവും. അപ്പോൾ മട്ടൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലേക്കുള്ള ഓൾ എന്നുള്ള പ്രശ്നങ്ങൾ മാത്രമാണ്
ന്യൂ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.